ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ ഹരേ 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 രാമ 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 കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. സുശ്രീരാധകൊണ്ട് മന്ത്രിസ്കുന്മേന്റെ ശ്രീമദ് ഭാഗവതം ഓം അജ്ഞാനതിമിരാന്തസ്യാനനഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനീശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂതശിരോ നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे को हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरो मन्महादना निष्ठारग मद्भाग्या मदानंदा नमोस्तुते. ग्रंथराज श्रीमद् भागवतम की जय. श्रीमद् भागवतम चतुर्थ स्कंदम 7-ാം അധ്യായം ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ യോഗേശ്വര പൂജുഹു പ്രയാനതന്യോസ്ത്യ മുദസ്തയി പ്രഭു വിശ്വാത്മനീശേന കൃതജ്ഞയാത്മനഃ അതാഭിഭക്തേശ തയോപദാവദാ മനന്യവൃതാ വൃത്യാനുഗൃഹണാവത്സല. യോഗേശ്വര ഊജുഹു പ്രയാനതേന്യോസ്ത്യ മുദസ്തയി പ്രഭു വിശ്വാത്മനിശ്ചേന കൃതജ്ഞയാത്മനഃ അതാഭിഭക്തേശ തയോപദാവദാ മനന്യവൃത്യാ ഗൃഹണാവത്സല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോഗേശ്വര ഊജുഹു പ്രയാനതേന്യോസ്ത്യ മുദസ്ത്വയി പ്രഭു വിശ്വാത്മനിശ്ചേന കൃതജ്ഞയാത്മനഃ അതാഭിഭക്തേശ തയോപദാവദാ അന്യാവൃതാന്യോ ഗൃഹണാവത്സല. യോഗേശ്വര ഊജുഹു
योगेश्वर ऊजुः प्रयानधन्यो अस्त्यमुदस्त्वयि प्रभो प्रयान्नधन्योऽस्ति प्रभो आत्मनिक्षे विश्वात्मनिक्षेण पृथग्गयात्मनः अदाभिभक्तेश तयोपधावताम् अनन्यवृत्त्या कृष्णावत्सला हरे कृष्ण प्रभुजी हरे कृष्ण ഓക്കെ ആർക്കൊക്കെ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടതുണ്ടോ ഓക്കെ മാലതി മാതാജി ചൊല്ലിക്കൊള്ളു ഹരേ കൃഷ്ണ हरे कृष्ण प्रभुजी ചൊല്ലു ഹരേ കൃഷ്ണ ॐ नमो भगवते वासुदेवाय योगेश्वर ऊजुः प्रयाम्यतेऽन्योऽस्त्यमुतस्त्वयि प्रभो विश्वात्मनिच्छेन्न पृथगय आत्मनः अदावि भक्त्येष तयोपधावत अनन्यवृत्त्यानुग्रहाणवत्सलः हरे कृष्ण प्रभुजी ഹരേ കൃഷ്ണ അംബിക കേശവി ദേവിദാസ് മാതാജി ചൊല്ലിക്കൊള്ളു ഹരേ കൃഷ്ണ हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ ओम नमो भगवते वासुदेवाय योगेश्वर ऊजुः प्रेयन्नतेऽन्योऽस्त्यमुदस्त्वयि प्रभो विश्वात्मनिक्षेन्न पृथः यात्मनः अथा विभक्त्येष तयोपधावता अनन्यवृत्त्यानुगृहाणवत्सला। हरे कृष्ण प्रभु। ഹരേ കൃഷ്ണ രാമേന്ദ്ര പ്രഭു ചൊല്ലു जय कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय योगेश्वर ऊजुः प्रयान्नदेन्योऽस्त्यमुदस्त्वयि प्रभो विश्वात्मनीक्षेण पृथग य आत्मनः अथापि भक्तेश्य तयोपधावता अनन्यविद्यानुग्रहाणवत्सला। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ പ്രഭു സിന്ധു കെ മാതാജി ചൊല്ലിക്കൊള്ളു हरे कृष्ण प्रभुजी। ഹരേ ओम കൃഷ്ണ नमो भगवते वासुदेवाय योगेश्वर उजुः प्रयान्नदेन्योऽस्त्यमुदस्त्वयि प्रभो विश्वात्मनिच्छेन पृथग्गय आत्मनः अथा विभक्तेश तयोपधावता अनन्यवृधानुगृहाणवत्सला। हरे कृष्ण प्रभुजी। ഹരേ കൃഷ്ണ വിജയനാണ് മാതാജി ചൊല്ലു ഹരേ കൃഷ്ണ हरे कृष्ण प्रभु जी। ഹരേ कृष्ण ओम नमो भगवते वासुदेवाय योगेश्वर ऊचुः मुदस्त्वयि प्रभो विश्वात्मनिषेन्न पृथग्गय आत्मनाम् अतापि भक्तेश तयोपधावत अनन्यवृत्त्यानुगृहाणवत्सला। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ ओम नमो भगवते वासुदेवाय योगेश्वर ऊचुः प्रेयान्नतेऽन्योऽस्त्यमुदस्त्वयि प्रभो विश्वात्मनीचेन प्रदगय आत्मनः अदाभिभक्त्येष तयोपधावता अनन्यवृत्त्यानुग्रहाणवत्सला। हरे कृष्ण। हरे कृष्ण इंदुमुगी देवदास माताजी चलो हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे कृष्ण महाप्रभु। ओम नमो भगवते वासुदेवाय योगेश्वर ऊजु प्रेयाम्नदेन्योऽस्त्यमुदस्त्वयि प्रभो विश्वात्मनिक्षेण पृथग्गया मनः अथा विभक्त्ये सदयो बदावदा अनन्यवृत्त्यानुग्रहाणवत्सला। हरे कृष्ण प्रभु जी। हरे कृष्ण चल जगुमारी माताजी चलो हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण ओम नमो भगवते वासुदेवाय योगेश्वर ऊजुः प्रेयान्नते अन्यस्त्यमुदस्त्वयि प्रभो विश्वात्मनिक्षेन्न प्रदगयात्मनः अदाभिभक्ते सतयो बदावदा अनन्यवृत्त्यानुगृहाणवत्सला। हरे कृष्ण प्रभु जी। हरे कृष्ण पंकजाक्षी माताजी चलो हरे कृष्ण
ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. തെലുഗു. ഓം നമോ ഭഗവതേ വാസുദേവായ യോഗീശ്വര ഊജുഃ പ്രയാനതേന്യസ്ത്യമുദസ്തൈ പ്രഭോ വിശ്വാത്മനിച്ഛന്ന പൃഥഗ്യാത്മനഃ അതാ വിഭക്തേശ തയോപതാവത അനന്യവൃത്യാനുഗ്രഹാണ വത്സല. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി തെലുഗു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। തെലുഗു. ओम नमो भगवते वासुदेवाय योगेश्वर ऊजुः प्रयाणस्ते नियमित मुदस्तोयि प्रभु विश्वात्मनीशेन पृथक्कय आत्मनः अदाभिभक्ति शतयोपदावत अनन्यवृद्धानुग्रहाण वत्सल। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. മായാതീത മംഗളദേവി ദാസി മാതാജി തെലുഗു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी प्रणाम प्रभु जी। हरे हरे कृष्ण। तेलुगु. योगेश ओम नमो भगवते वासुदेवाय योगेश्वर ऊजु प्रयन्नतेनोस्त वृदस्तयि प्रभो विश्वात्मनीशेन पृथग आत्मनः अधा विभक्तेश तयोबधावतामनन्यविद्यानुगृहाण वत्सल। हरे कृष्ण प्रभु जी। हरे कृष्ण. शोभा माताजी तेलुगु. हरे कृष्ण. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय योगेश्वर ऊजुः प्रयानधन्योऽस्ममुदयत्वयि प्रभो विश्वात्मनिक्षेण पृथगत्य आत्मनः अदाभिभक्ते स तयोपदावदास् अनन्यवृत्त्या अनुगृहाण वत्सलः। हरे कृष्ण प्रभु जी। हरे कृष्ण. वत्सल शाजी माताजी तेलुगु. हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण. ഓം നമോ സോറി ഹരേ കൃഷ്ണ. हरे कृष्ण. ഓം നമോ ഭഗവതേ വാസുദേവായ യോഗേശ്വര ഊചുഃ പ്രേയാനതേ അന്യോ അസ്ത്യമുദസ്ത്വയി പ്രഭോ വിശ്വാത്മനീക്ഷേന്ന പൃഥഗയ ആത്മനഃ അതാഭിഭക്ത്യേശ തയോപധാവതാം അനന്യവൃത്യാനുഗൃഹാണ വത്സല. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण. उमादेवी माताजी तेलुगु. हरे कृष्ण. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय योगेश्वर ऊजुः प्रयानदेऽन्योऽस्त्यमुदस्तयि प्रभो विश्वात्मनीशेन पृथक्कयात्मनः अदाभिभक्तेश तयोपधावता अनन्यवृत्त्यानुगृहाण वत्सल। हरे कृष्ण प्रभु जी। हरे कृष्ण. वसंत माताजी तेलुगु. हरे कृष्ण. हरे कृष्ण प्रभु जी। ओके तेलुगु. ओम नमो भगवते वासुदेवाय योगेश्वर ऊजु प्रयानतेन्योस्तमुदस्त्वयि प्रभो हरे निक्षेण पृथक् अनन्यविद्यानु वत्सल। हरे कृष्ण. മറ്റുള്ളവർക്ക് അടുത്ത हरे ശ്ലോകം. कृष्ण प्रभु। ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം വിളിച്ചാൽ നമുക്ക് ഇതിന്റെ വിവർത്തനം പകർത്താം. യോഗീശ്വരാഹ മഹാന്മാരായ നിഗൂഢ യോഗികൾ ഊതിഹു പറഞ്ഞു, പ്രയാൻ വളരെ പ്രിയമുള്ള ന അല്ലാത്തെ അങ്ങയുടെ അന്യഹ മറ്റ് അസ്ഥി അവിടെയാകുന്നു, അമുദഹ അതിൽ നിന്ന്, തൊയ് അങ്ങയിൽ പ്രഭു പ്രിയ ഭഗവാനെ, വിശ്വാത്മനി എല്ലാ ജീവസത്തകളിലുമുള്ള പരമാത്മാവിൽ ഈഷേത് കണ്ടു, ന അല്ല പൃഥക് വ്യത്യസ്തം, യാഹ ആര്, ആത്മനഹ ജീവസത്തകൾ, അത ആപ്പി വളരെയധികം, ഭക്തിയാ ഭക്തിപൂർവം, ഈശ ഓ ഭഗവാനെ, തയാ അതിനാൽ, ഉപതാവതാം ആരാധിക്കുന്നവർ, അനന്യവൃത്യ അപരാജിതമായി, അനുഗ്രഹാണ അനുഗ്രഹം, വത്സല ഓ അനുഗ്രഹദായകനായ ഭഗവാൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. മഹാന്മാരായ നിഗൂഢ യോഗികൾ പറഞ്ഞു, അങ്ങ് സകല ജീവസത്തുകളുടെയും പരമാത്മാവാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയെ തങ്ങളിൽ നിന്ന് വ്യത്യസ്തരായി കാണാത്ത വ്യക്തികൾ തീർച്ചയായും അങ്ങേക്ക് വളരെ വളരെ പ്രിയങ്കരനാണ്.
അങ്ങേ ഈശ്വരനായി സ്വീകരിച്ചും സ്വയം അങ്ങയുടെ സേവകരായും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവരോട് അങ്ങേക്ക് ഹൃദയപൂർവകമായ താല്പര്യമുണ്ടായിരിക്കും. അങ്ങയുടെ കാരുണ്യത്താൽ അങ്ങ് എപ്പോഴും അവരെ അനുഗ്രഹിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. അദ്വൈതവാദികളും നിഗൂഢ യോഗികളും പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ ഏകമായി കാണുന്നു. ഒരു ജീവസത്ത എല്ലാവിധത്തിലും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന് തുല്യനാണെന്ന അർത്ഥത്തിൽ ഈ ഏകതാബോധം തെറ്റിദ്ധരിക്കപ്പെടരുത്. ഭഗവത്ഗീത 7:17 വിവരിച്ചിട്ടുള്ളതുപോലെയും സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെയും ശുദ്ധമായ ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാവണം ഈ അദ്വൈതവാദം. പ്രിയോഹി ജ്ഞാനാനിനെ തീർത്ഥം അഹംസ ച മമ പ്രിയ. അതീന്ദ്രിയ ജ്ഞാനത്തിൽ പുരോഗതി പ്രാപിക്കുന്നവരും കൃഷ്ണാബോധ ശാസ്ത്രം അറിയുന്നവരും തനിക്ക് വളരെ പ്രിയപ്പെട്ടവരായിരിക്കുമെന്നും അവർക്ക് താനും വളരെ പ്രിയപ്പെട്ടവരായിരിക്കുമെന്നും ഭഗവാൻ പറയുന്നു. ഈശ്വരശാസ്ത്രത്തിന്റെ യഥാർത്ഥത്തിലുള്ള ആ പരിപൂർണ ജ്ഞാനമുള്ളവർക്ക് ജീവസത്തകൾ പരമോന്നതനായ ഭഗവാന്റെ പരമമായ ശക്തിയാണെന്നറിയാം. ഭഗവത്ഗീത 7-ാം അധ്യായത്തിൽ ഇത് പ്രസ്താവിച്ചിട്ടുണ്ട്. ഭൗതിക ശക്തി അധമവും ജീവസത്തകൾ ഉന്നത ശക്തിയുമാകുന്നു. ശക്തിയും ശക്തമായതും അഭിന്നമാകുന്നു. ആകയാൽ ശക്തികൾക്ക് ശക്തമായതിന്റെ അതേ യോഗ്യതയുണ്ട്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനമുള്ളവരും അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ശക്തികൾ വിശകലനം ചെയ്ത് തങ്ങളുടെ യഥാർത്ഥത്തിലുള്ള വ്യവസ്ഥാപിത പദവി തിരിച്ചറിയുന്നവരും തീർച്ചയായും ഭഗവാന് വളരെ വളരെ പ്രിയപ്പെട്ടവരാണ്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ജ്ഞാനത്തിൽ നൈപുണ്യമില്ലാത്തവരാണെങ്കിൽ പോലും പ്രേമത്തോടും വിശ്വാസത്തോടും അദ്ദേഹത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയും അദ്ദേഹം മഹാനാണെന്നും തങ്ങൾ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളും ശാശ്വത സേവകരുമാണെന്നും തിരിച്ചറിയുകയും ചെയ്യുന്നവർ പോലും അദ്ദേഹത്താൽ അധികം അനുഗ്രഹിക്കപ്പെടും. ഭഗവാൻ വത്സൽ എന്ന് അഭിസംബോധന ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ പ്രത്യേക സാരം. എപ്പോഴും സ്നേഹപൂർവം എപ്പോഴും സ്നേഹപൂർണമായ താല്പര്യമുള്ളവൻ എന്നാണ് വത്സലൻ എന്നാൽ അർത്ഥം. ഭക്തവത്സലൻ എന്നാണ് ഭഗവാന്റെ ഒരു നാമം. ഭക്തന്മാരോട് സദാ അനുഗ്രഹപൂർണമായ താല്പര്യമുള്ളവൻ എന്ന അർത്ഥത്തിൽ ഭക്തവത്സലൻ എന്ന നാമത്തിൽ പ്രസിദ്ധനാണ് ഭഗവാൻ. ഭക്തവത്സലൻ എന്നല്ലാത്ത വൈദിക സാഹിത്യത്തിൽ ഒരിടത്തും അദ്ദേഹത്തെ ജ്ഞാനി വത്സലൻ എന്ന് വിളിക്കപ്പെട്ടിട്ടില്ല. ശ്രീല പ്രഭുപാദ് കി ജയ്. 39-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗദുൽഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണായമാത്മമായയാ രജിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമ ഗുണാത്മനേ നമഃ. ഇതിലൊരു ചെറിയൊരു അക്ഷരത്തിട്ടുണ്ട്. ഇവിടെ ജഗദുൽഭവ എന്നാണ് അവിടെ വേണ്ടത്. ഒരു വായുടെ ഒരു കുറവുണ്ട്. ജഗദുൽഭവസ്ഥിതി ലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണായമാത്മമായയാ രജിതാത്മഭേദമതയേ സുസംസ്ഥയാ വിനിവർത്തിത ഭ്രമ ഗുണാത്മനേ നമഃ. ഓക്കെ, ചൊല്ലുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റ് വേർഡില് ജഗത് ഉത്ഭവ എന്നുള്ളതാണ്. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കാണാൻ മേലില്ല പ്രഭുജി. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ മാതാജി? നെറ്റ്വർക്ക് പ്രശ്നം. നോക്കട്ടെ. ഓക്കെ, മാതാജിക്ക് പിന്നീട് ചെല്ലാൻ നെറ്റ്വർക്ക് പ്രശ്നമായിട്ടായിരിക്കും. ശാരദ ശുഭാസന മാതാജി കാണാവോ? ചൊല്ലിക്കോളൂ. കാണാം പ്രഭു. ഓക്കെ, നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കും മാതാജി. ഓക്കെ, ചൊല്ലിക്കോളൂ. ഓം നമോ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗത് ഉത്ഭവസ്ഥിതി ലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണയോത്മമായയാ രജിതാത്മാ ഭേദമതയേ സംസ്ഥയോ വിനിവർത്തിത ഭ്രമ ഗുണാത്മനേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിക്ക് ഇപ്പൊ കാണാവോ? ശാരദജി നമ്പൂതിരി മാതാജി കൃഷ്ണ കാണാവോ? ഓക്കെ, ഷാർമിള വസുദേവൻ മാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗദുദ്ഭവസ്ഥിതി ലയേഷു ദൈവതോ
ബഹുവിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി പ്രശ്ന ദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗതുത്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയ വിനിവർത്തിത ഭ്രമഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താനു പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗതുത്ഭവസ്ഥിതി ലയേഷു ദൈവതോ ബഹുഭിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ നിവർത്തിത ഭ്രമ ഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാകൃഷ്ണ വാണി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതി വാസുദേവായ. ജഗദുൽഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുഭ്യമാന ഗുണയാത്മമായ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയ വിനിവർത്തിത ബ്രഹ്മ ഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗദുൽഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇപ്പൊ കാണാവോ? ചൊല്ലിക്കോ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗദ്വൽഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആതിര മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ജഗദുത്ഭവസ്ഥിതിലയേഷു ദേവതോ ബഹുവിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗദുദ്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ബ്രഹ്മ ഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗതുൽഭവസ്ഥിതി ലയേഷു ദൈവതോ ബഹുഭിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമ ഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമീല പ്രസന്ന മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗദുൽഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയോ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമ ഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗദുൽഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണയാ ആത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമ ഗുണാത്മനെ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ജഗതുദ്ഭവസ്ഥിതിലയേഷു ദൈവതോ ജഗവിദ്യമാനഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ബ്രഹ്മഗുണാത്മനേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗതുദ്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുഭിദ്യമാനഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സുസംസ്ഥയാ വിനിവർത്തിത ഭ്രമഗുണാത്മനേ നമഃ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗതുദ്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാനഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമ ഗുണാത്മനേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗിരിജ കൃഷ്ണ ശക്തി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗത് ഉത്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാനഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിർവർത്തിത ബ്രഹ്മഗുണാത്മനേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീത ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണു പ്രേമനിദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. എന്താണ് എല്ലാവർക്കും ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, കേൾക്കാനുണ്ടോ മാതാജി ഞാൻ പറയുന്നത്? ഉണ്ട് ഉണ്ട്. ഹരേ കൃഷ്ണ. ഒന്നും ചൊല്ലിക്കോട്ടോ. ഓക്കെ, ഞാൻ മനസ്സിലായില്ല. ഉണ്ടോന്നോ കേൾക്കുന്നുണ്ടെന്നോ കേൾക്കുന്നില്ല എന്നോ മനസ്സിലായി. ഓക്കെ, ഞാൻ രണ്ടു മൂന്ന് പേരെ വിളിച്ചപ്പോ ആരും ചൊല്ലുന്നില്ല. ഓക്കെ, ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗതുദ്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാനഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമഗുണാത്മനേ നമഃ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗതുദ്ഭവസ്ഥിതിലേഷു ദൈവതോ ബഹുവിദ്യമാനഗുണയാത്മമായയാ രചിതാത്മഭേദമതേ സ്വസംസ്ഥയാ വിനിവർത്തിത ബ്രഹ്മഗുണാത്മനേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഷ്ണു പ്രേമനിദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇപ്പൊ കേക്കണ്ട? ആ, ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗതുദ്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുദിവ്യദ്യമാനഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമഗുണാത്മനേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഞാൻ നേരത്തെ പറയണ്ടായിരുന്നു, പ്രഭുജി കേട്ടിണ്ടായിരുന്നില്ല. മിനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ജഗതുദ്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാനഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയോ വിനിവർത്തിത ബ്രഹ്മഗുണാത്മനേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീത ടി മാതാജി ചൊല്ലുന്നുണ്ടോ? മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓക്കെ, നെറ്റ്വർക്ക് പ്രശ്നമുണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം പകർത്തണം. വ്യത്യസ്തങ്ങളായ പ്രത്യക്ഷങ്ങളെ സാക്ഷാത്കരിക്കുകയും അവയെ സൃഷ്ടിച്ച് സംഹാരങ്ങൾക്ക് വേണ്ടി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ വശീകരണത്തിനും കീഴിലാക്കുകയും ചെയ്ത പരമോന്നതിനെ ഞങ്ങൾ ഞങ്ങളുടെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അദ്ദേഹം സ്വയം ബാഹ്യശക്തിയുടെ നിയന്ത്രണത്തിന് കീഴിലല്ല. വ്യക്തിഗതമായ സവിശേഷതയാൽ ഭൗതിക ഗുണങ്ങളുടെ വൈവിധ്യമാർന്ന ആവിഷ്കാരങ്ങളിൽ നിന്ന് സമ്പൂർണമായും വ്യതിരക്തനായ അദ്ദേഹം മിഥ്യാബോധത്തിൻ്റെതായ യാതൊരുവിധ വ്യാമോഹത്തിനും വിധേയനല്ല. പവാർത്ഥം ചില പ്രഭുപാദിക്ക് ഈ ശ്ലോകത്തിൽ രണ്ട് സാഹചര്യങ്ങൾ വിവരിച്ചിരിക്കുന്നു. ഒന്ന് ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളും, മറ്റേത് ഭഗവാന്റെ സ്വന്തം സ്ഥാപനം. ഈശ്വര സന്നിധാനമായ ഭഗവാന്റെ
സ്ഥാപനത്തിലും ഗുണങ്ങളുണ്ട്. അദ്ദേഹം അദ്ദേഹം വ്യക്തിപരമായി സ്ഥിതി ചെയ്യുന്നത് ഗോലോകത്തിലാണെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ഗോലോകത്തിലും ഗുണമുണ്ടെങ്കിലും ആ ഗുണം സൃഷ്ടി സംഹാരങ്ങൾ എന്ന് വിഭജിക്കപ്പെട്ടിട്ടില്ല. ഭൗതിക ശക്തിയിൽ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനം സൃഷ്ടി സംഹാരങ്ങൾക്ക് സാധ്യമാകുന്നു. പക്ഷെ ആധ്യാത്മിക ലോകത്തിൽ അഥവാ ഭഗവത് രാജ്യത്തിൽ എല്ലാം ശാശ്വതവും പരിശുദ്ധവും ആനന്ദപൂർണവുമാകിയാൽ അത്തരം പ്രകടനങ്ങളൊന്നും ഇല്ല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ഈ ഭൗതിക ലോകത്തിലെ പ്രത്യക്ഷപ്പെടലിനെ തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷപ്പെടുന്ന എല്ലാ ജീവസത്തകളും എന്ന പോലെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ വശീകരണത്തിന് കീഴിലായിരിക്കുമെന്ന തോന്നലിലാണ് അവർ. അത് അവരുടെ മിഥ്യാധാരണയാണ്. ഇവിടെ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ സ്വസംസ്ഥയാ അദ്ദേഹം തന്റെ ആന്തരിക ശക്തിയാൽ ഈ ഭൗതിക ഗുണങ്ങൾക്കെല്ലാം അതീന്ദ്രിയനാണ്. അതേപോലെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, എന്റെ ആന്തരിക ശക്തിയാൽ ഞാൻ പ്രത്യക്ഷപ്പെടുന്നു. ആന്തരികവും ബാഹ്യവുമായ ശക്തികൾ രണ്ടും പരമോന്നതന്റെ നിയന്ത്രണത്തിലാണ്. അതിനാൽ അദ്ദേഹം ഈ രണ്ട് ശക്തികൾക്കും കീഴിൽ വരുന്നില്ല, മറിച്ച് എല്ലാം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. തന്റെ അതീന്ദ്രിയമായ നാമം, രൂപം, ഗുണം, ലീലകൾ, അനുസാരികൾ തുടങ്ങിയവകളുടെ ആവിഷ്കാരത്തിനായി അദ്ദേഹം സ്വന്തം ആന്തരിക ശക്തിയിൽ വർത്തിക്കുന്നു. ബാഹ്യശക്തിയുടെ വൈവിധ്യങ്ങൾ പ്രകാരം ബ്രഹ്മാവ് മുതൽ മഹാദേവൻ വരെ വിഭിന്ന ഗുണങ്ങളുള്ള അനേകം ദേവന്മാരുടെ ജനങ്ങൾ അവരവരുടെ ഭൗതിക യോഗ്യതകൾ അനുസരിച്ച് ഈ ദേവന്മാരിൽ ആകൃഷ്ടരാകുന്നു. പക്ഷെ ഒരുവൻ അതീന്ദ്രിയ സ്ഥിതിയിലാകുമ്പോൾ അഥവാ ഭൗതിക ഗുണങ്ങളെ മറികടക്കുമ്പോൾ അനായാസം പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ആരാധനയിൽ ദൃഢീകരിക്കപ്പെടും. ഈ യാഥാർത്ഥ്യം ഭഗവത്ഗീതയിൽ വിശദമാക്കിയിട്ടുണ്ട്. ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങളിൽ മുഴുകിയിട്ടുള്ള ഏതൊരുവനും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളിൽ നിന്നും വൈവിധ്യങ്ങളിൽ നിന്നും മുമ്പേ തന്നെ അതീന്ദ്രിയനായി കഴിഞ്ഞിരിക്കും. ചുരുക്കത്തിൽ ബദ്ധാത്മാവുകൾ ശക്തികളുടെ വേർതിരിവുകൾ സൃഷ്ടിക്കുന്ന ഭൗതിക ഗുണങ്ങളുടെ പ്രവർത്തനങ്ങളാലും പ്രതിപ്രവർത്തനങ്ങളാലും അവിടേക്കും ഇവിടേക്കും വലിക്കപ്പെട്ടിരിക്കും. പക്ഷെ ആധ്യാത്മിക ലോകത്തിൽ ആരാധ്യനായ ഏകൻ പരമോന്നതനായ ഭഗവാൻ മാത്രമാകുന്നു, മറ്റാരും തന്നെ ഇല്ല. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീകൃഷ്ണ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗരപ്രമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഈ ശ്ലോകങ്ങൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇന്ന് ചില രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ഡിസപ്പറൻസ് ഡേ ആണ്. അതുപോലെ തന്നെ ശ്രീല രഘുനാഥ ഭട്ട ഗോസ്വാമിയുടെ ഡിസപ്പറൻസ് ഡേ ആണ്. അതുപോലെ തന്നെ ശ്രീല കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെയും ഡിസപ്പറൻസ് ഡേ ആണ്. 3 ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ഒരു തിഥിയാണ് ഇന്നത്തെ തിഥി. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പിന്നെ ദിവസം ആചാര്യന്മാരോടൊക്കെ പ്രാർത്ഥിക്കാം, കൂടുതൽ ഭക്തി സേവനം ചെയ്യാൻ, ഭഗവാന്റെ നാമം ജപിക്കുവാനും സാധിക്കട്ടെ എന്ന്. നമുക്കറിയാം കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അല്ലെ, അദ്ദേഹം ആണ് ശ്രീ ചൈതന്യ ചരിതാമൃതം രചിച്ചിട്ടുള്ളത്. നമ്മള് ഗൗരപൂർണിമയോടനുബന്ധിച്ചിട്ടൊക്കെ നമ്മൾ ചൈതന്യ ചരിതാമൃതം കുറച്ചൊക്കെ ചെറിയ രീതിയിലൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചൈതന്യ ചരിതാമൃതത്തിന്റെ കർത്താവാണ് ചില കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. അപ്പൊ അദ്ദേഹം അത്രയും പ്രായമായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ചൈതന്യ ചരിതാമൃതം എഴുതിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ പഠിക്കേണ്ടായി ചൈതന്യ ചരിതാമൃതം അദ്ദേഹത്തിന്
90-ലേറെ വയസ്സായപ്പോഴാണ് ചൈതന്യ ചരിതാമൃതം എഴുതുകയുണ്ടായത് എന്നുള്ളത് അല്ലെ. അപ്പൊ അതും ഭഗവാന്റെ ഭക്തന്മാരുടെ അഭ്യർത്ഥന പ്രകാരം എഴുതുകയാണ്. ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയെ കുറിച്ചിട്ട് വിവരിക്കുന്നുണ്ട്. നമുക്കത് ശ്രീ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. ഈ മഹത് ഗ്രന്ഥത്തിന്റെ രചയിതാവായ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി 16-ാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്ത് ജന്മമെടുക്കുകയും ചൈതന്യ മഹാപ്രഭുവിന്റെ ഉറ്റാനിയായിരുന്ന രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്ത വ്യക്തിയാണ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ ഇത് തിരോഭാവ ദിനമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഗുരുവായിരിക്കുന്ന രഘുനാഥ് ദാസയും അതുപോലെ തന്നെ രഘുനാഥ ഭട്ട ഗോസ്വാമി അല്ലെ, അവരുടെയൊക്കെ തിരോഭാവ ദിനമാണ് ഭഗവാന്റെ അല്ലെ. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമൃതം ഓരോ അധ്യായം പൂർത്തീകരിക്കുമ്പോഴും എന്താ പറയാ, ഞാൻ രൂപ രഘുനാഥ അല്ലെ ദാസ് അങ്ങനെ ആ ഗോസ്വാമിമാരുടെ പാദങ്ങളെ പ്രണമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിർത്താറ് അല്ലെ. സ്വരൂപ് ദാമോദർ ഗോസ്വാമി ചൊല്ലിയ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരിതങ്ങളൊക്കെയും പ്രസിദ്ധ മുനിവര്യനായിരുന്നു രഘുനാഥ് ദാസൻ കേട്ട് ഹൃദയസ്ഥമാക്കി താൻ ആത്മസമർപ്പണം ചെയ്തിരുന്ന ചൈതന്യ മഹാപ്രഭു സ്വരൂപ് ദാമോദരൻ ലീലകൾ അവസാനിപ്പിച്ചതിനു ശേഷം അവരുടെ വിരഹം താങ്ങാനാവാതെ രഘുനാഥ് ദാസൻ വൃന്ദാവനത്തിലേക്ക് പോകും. അവിടെ വെച്ച് ശ്രീല രൂപ ഗോസ്വാമിയും ശ്രീല സനാതന ഗോസ്വാമിയും കണ്ടുമുട്ടുകയും ചെയ്തു. ആ വേളയിൽ വൃന്ദാവനത്തിൽ വസിക്കുകയായിരുന്ന കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിക്ക് രഘുനാഥ് ദാസ് ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ ദിവ്യ ചരിത്രം സമഗ്രമായി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇതിനോടകം സമകാലികരും അല്ലാത്തവരുമായ അനേകം പണ്ഡിതരും ഭക്തരും ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തെക്കുറിച്ച് വിവിധ ഗ്രന്ഥങ്ങൾ രചിച്ചു കഴിഞ്ഞിരുന്നു. മുരാരി ഗുപ്തന്റെ ശ്രീ ചൈതന്യ ചരിതവും ലോചൻ ദാസ് ഠാക്കൂറിന്റെ ചൈതന്യ മംഗളവും വൃന്ദാവൻ ദാസ് ഠാക്കൂറിന്റെ ചൈതന്യ ഭാഗവതവും അവയിൽ ഉൾപ്പെടുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തെക്കുറിച്ച് ആധികാരികമായി അറിയുന്നവരിൽ പ്രമുഖനായിരുന്ന വൃന്ദാവൻ ദാസ് ഠാക്കൂറിന്റെ ഗ്രന്ഥം ഏറെയും ശ്രദ്ധയും ആദരവും നേടി. ഈ ഗ്രന്ഥം രചിക്കുന്ന വേളയിൽ അത് വേണ്ടതിലേറെ ബൃഹത്തായി പോകുമോ എന്ന ഭയത്താൽ മഹാപ്രഭുവിന്റെ ജീവിതത്തിലെ ഒട്ടേറെ സംഭവങ്ങൾ, പ്രത്യേകിച്ചും അവസാന കാലത്തുള്ളവ അദ്ദേഹം വിശദമായി വർണ്ണിക്കാതെയിരുന്നു. ഈ അന്ത്യകാല ലീലകൾ ശ്രവിക്കുവാനുള്ള ആത്യധികമായ ആഗ്രഹം സ്വാഭാവികമായും വൃന്ദാവനവാസികളായ ഭക്തർക്കുണ്ടായിരുന്നു. അതിനാൽ അവർ മഹാസിദ്ധനും പണ്ഡിതനുമായ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയോട് മേൽപ്പറഞ്ഞ ലീലകൾ വിശദമായി വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു ഗ്രന്ഥം രചിക്കുവാൻ അപേക്ഷിച്ചു. തൽഫലമായിട്ടാണ് വൃന്ദാവനത്തിലെ മദനമോഹന മൂർത്തിയുടെ അനുവാദ ആശിസ്സുകൾ കൈക്കൊണ്ട് അദ്ദേഹം ശ്രീ ചൈതന്യ ചരിതാമൃതം രചിക്കാൻ ആരംഭിച്ചത്. അതിവിശിഷ്ടമായ സാഹിത്യ ഗുണം കൊണ്ടും തത്വചിന്താവതരണത്തിന്റെ വ്യക്തതയും പൂർണ്ണതയും കൊണ്ടും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിത മഹാത്മ്യവും വിശിഷ്ട തത്വോപദേശങ്ങളും ഏറ്റവും ഗംഭീരോദാരമായി അവതരിപ്പിക്കുന്ന മുഖ്യ ഗ്രന്ഥമായി അത് ലോകത്തിലെങ്ങും കൊണ്ടാടപ്പെട്ടു. വളരെ വൈകിയ പ്രായത്തിലും അനാരോഗ്യം കലശലാകുന്ന അവസ്ഥയിലുമാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമൃതത്തിന്റെ രചന ആരംഭിച്ചത്. കൃതിയിൽ തന്നെ അദ്ദേഹം ഈ കാര്യം പറയുന്നു: എനിക്കേറെ വയസ്സായി കഴിഞ്ഞിരിക്കുന്നു, അസുഖങ്ങൾ എന്നെ അലട്ടുന്നുണ്ട്, എഴുതുമ്പോൾ എന്റെ കൈകൾ വിറക്കുന്നു, ഒന്നും ഓർത്തുവെക്കാൻ കഴിയുന്നില്ല, മാത്രമല്ല കാഴ്ചയും കേൾവിയും ശരിയല്ലാതായി കഴിഞ്ഞു. എങ്കിലും ഞാൻ എഴുതുന്നു. ഇതൊരു മഹാ അത്ഭുതമാണ്. ഇത്തരം പരിശീണിതമായ അവസ്ഥയിലും മധ്യകാല ഭാരതത്തിലുണ്ടായ സാഹിത്യ രചനകളിൽ ഏറ്റവും അമൂല്യമായ രത്നം തന്നെയായിരുന്ന ഈ കൃതി മുഴുമിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്ന വസ്തുത സാഹിത്യ ചരിത്രത്തിലെ ഏടുകളിൽ കുറിക്കേണ്ടുന്ന മഹാ അത്ഭുതം തന്നെയാണ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അത്രയും പ്രായമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. ചൈതന്യ ചരിതാമൃതം പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്ന് തന്നെ അദ്ദേഹം ഭയപ്പെടുകയുണ്ടായി. അദ്ദേഹം അതുകൊണ്ട് തന്നെ ചൈതന്യ ചരിതാമൃതത്തിൽ നമുക്ക് കാണാൻ പറ്റും, മധ്യലീലയിലായിരിക്കും കൂടുതൽ ലീലകളൊക്കെ പറഞ്ഞിട്ടുള്ളത് അല്ലെ. അന്ത്യലീലയും ആദ്യലീലയും രണ്ട് പുസ്തകങ്ങളേ ഉള്ളൂ. മധ്യലീലയില് 5 ബുക്സ് ആയിട്ടാണ് ഉള്ളത് ഈസ്കോണ്ടത്. അപ്പോ അതില് അവസാന ബുക്സിലൊക്കെ പറയേണ്ട കാര്യങ്ങൾ ആദ്യമേ തന്നെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നുണ്ട്. എന്തായാലും ഇത് പിന്നീട് പറയാനായിട്ട് മാറ്റിവെച്ചാൽ ചിലപ്പോൾ ഞാൻ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഭയന്നിട്ട് അദ്ദേഹം അങ്ങനെയുള്ള ലീലകളൊക്കെ ജഗന്നാഥപുരിയിൽ നടന്നിട്ടുള്ള കുറെ ലീലകളൊക്കെ മധ്യലീലയിൽ പെടുത്തുന്നത്. അതൊക്കെ അവസാന സമയങ്ങളിൽ നടത്തിയിട്ടുള്ള ലീലകളാണ്. എന്നാൽ അതൊക്കെ നേരത്തെ തന്നെ പറയുകയുണ്ടായി. അത് അവസാനം പറയാൻ വിട്ടുപോയല്ലോ അല്ലെ. ശ്രീല പ്രഭുപാദരും അതുപോലെ തന്നെയായിരുന്നു. ശ്രീല പ്രഭുപാദരെയും ശ്രീമദ് ഭാഗവതത്തിന് ധാരാളം വിവർത്തനങ്ങളുണ്ട്, ധാരാളം ആൾക്കാർക്ക് ശ്രീമദ് ഭാഗവത്തെ കുറിച്ച് അറിയാം. എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ആർക്കും തന്നെ അറിയില്ല. അതുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ശ്രീമദ് ഭാഗവതം അവിടെ
ദശമസ്കന്ധം കഴിഞ്ഞപ്പോൾ അവിടെ നിർത്തുകയും പിന്നീട് ശ്രീ ചൈതന്യ ചരിതാമൃതം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വേഗത്തിൽ പൂർത്തിയാക്കുകയുണ്ടായി. പിന്നീട് ശ്രീല പ്രഭുപാദർ ബാക്കി വെച്ചിട്ടുള്ള ശ്രീമദ് ഭാഗവതത്തിന്റെ ഭാഗങ്ങളൊക്കെ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാരാണ് ശ്രീല പ്രഭുപാദരുടെ ചൈതന്യ ചരിതാമൃതത്തിലും മറ്റുള്ള ഭാവാർത്ഥങ്ങളിലും ഒക്കെ നോക്കിയിട്ട് അതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. 11-12 സ്കന്ധങ്ങളൊക്കെ. ചൈതന്യ ചരിതാമൃതത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. അത് ഭാഗവതം പ്രാധാന്യമില്ല എന്നല്ല, എന്നാൽ ഭാഗവതം കൃഷ്ണലീലയെ കുറിച്ചിട്ട് പലരും അറിയാം അല്ലെ. ഗൗഡിയ സമ്പ്രദായം അല്ല, മറ്റുള്ള സമ്പ്രദായങ്ങളൊക്കെ. എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് കൂടുതലും അല്ലെ ഗൗഡിയ സമ്പ്രദായത്തിലുള്ള ബ്രഹ്മമധ്വ ഗൗഡിയ സമ്പ്രദായത്തിലുള്ളവരാണ് കൂടുതലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആരാധിക്കുകയും അവരെ ഭഗവാനായിട്ട് കണക്കാക്കുകയും ചെയ്യും. അപ്പൊ ആ ലീലകള് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി വളരെ വിശദമായിട്ട് വിവരിക്കുന്നുണ്ടായി. അദ്ദേഹം പറയുന്നു, വൃന്ദാവൻ ദാസ് താക്കൂറിന്റെ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വൃന്ദാവൻ ദാസ് താക്കൂർ വിവരിച്ചിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകള് അതിനെയും കവച്ചു വെക്കാനായിട്ട് ഞാൻ ആരുമല്ല. എന്നാൽ അദ്ദേഹം വിട്ടുപോയിട്ടുള്ള ചില ലീലകളൊക്കെ ഞാൻ ഇവിടെ വിവരിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നാണ് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. അദ്ദേഹം തന്നെ ചൈതന്യ ചരിതാമൃതം എല്ലാവരും പഠിക്കണമെന്ന് പറയുന്നു, എല്ലാവരും വായിക്കണമെന്നും പറയുന്നു. അതിനകത്ത് ചൈതന്യ ചരിതാമൃതം മന്ദിലീലയിൽ അവസാന ഭാഗങ്ങളിൽ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, ആ ഒരു ഭാഗങ്ങൾ ഞാൻ വായിക്കാം. അദ്ദേഹത്തിൽ ഇന്നത്തെ ആ ആചാര്യന്റെ ആ ഒരു സ്ഥിതിയിൽ നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് ഓർക്കേണ്ടതാണ്. ശ്രീകൃഷ്ണ ചൈതന്യ ശ്രീയുത നിത്യാനന്ദ ശ്രീ അദ്വൈത ആചാര്യ ശ്രീ ഗൗരഭക്ത വൃന്ദ ശ്രീ സ്വരൂപ ശ്രീരൂപ ശ്രീ സനാതന ശ്രീ ഗുരു ശ്രീ രഘുനാഥ ശ്രീ ജീവചരണ നിജ ശിരധരിയൈ സബര ചരണ യഹ ഹൈദേഹായ സഭ വാഞ്ചിത പൂർണ. എന്റെ അഭിലാഷങ്ങൾ സഫലമാക്കപ്പെടാൻ വേണ്ടി നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യൻ എന്നിവരോടുകൂടി ശ്രീ ചൈതന്യ മഹാപ്രഭു, അവരുടെ ഭക്തർ ശ്രീ സ്വരൂപ് ദാമോദർ ഗോസ്വാമി, ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ സനാതന ഗോസ്വാമി, എന്റെ ആധ്യാത്മിക ഗുരുവായ ശ്രീ രഘുനാഥ് ദാസ് ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി എന്നീ വ്യക്തിത്വങ്ങളുടെ പാദപങ്കജങ്ങൾ ഞാൻ എന്റെ ശിരസിൽ ധരിക്കുന്നു. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുകയാണ്. ഇത് ഈ ലീലകളെ കുറിച്ചിട്ടൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് അല്ലെ, അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് ഇങ്ങനെയുള്ള ഭഗവാന്റെയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെയൊക്കെ കാരുണ്യം കൊണ്ടാണ്. പ്രത്യേകിച്ചും ശ്രീ ഗുരു അല്ലെ, ശ്രീ ഗുരു രഘുനാഥ് ദാസ് എന്ന് പറയുന്നത് എന്റെ ആധ്യാത്മിക ഗുരുവായിട്ടുള്ള രഘുനാഥ് ദാസ് ഗോസ്വാമി കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ ഉപദേശക ശിഷ്യാഗുരുവായിരുന്നു. അതിനാൽ ശ്രീ ഗുരു എന്ന് ഇവിടെ വിവരിക്കപ്പെട്ടിരുന്നു. സബര ചരണ കൃപ ഗുരു ഉപാധ്യായി മോരവാണി ശിഷ്യതാരേ ബഹുധന ചൈ. അവരുടെ പദാരവിന്ദങ്ങളുടെ കാരുണ്യമാണ് എന്റെ ആത്മീയ ഗുരു. ഞാൻ നാനാവിധത്തിൽ നൃത്തം ചെയ്തിട്ടുള്ള എന്റെ വാക്കുകൾ എന്റെ ശിഷ്യരും. ശിഷ്യാരശ്രമാദേക്കി ഗുരുനചനരകില കൃപന നചയവാണി വാസിയരഹില. ശിഷ്യരുടെ ക്ഷീണം കണ്ട ആധ്യാത്മിക ഗുരു അവരെ നൃത്തം ചെയ്യിക്കുന്നത് അവസാനിപ്പിച്ചിരിക്കുന്നു. ആ കാരുണ്യം അവരെ നൃത്തം ചെയ്യിക്കുന്നില്ല എന്നതിനാൽ എന്റെ വാക്കുകൾ ഇപ്പോൾ നിശബ്ദമായിരിക്കുന്നു. ഇത് ചൈതന്യ ചരിതാമൃതം പൂർത്തിയാക്കി തീരാകുമ്പോൾ അദ്ദേഹം പറയുകയാണ്. അനിപുണവാണി അപ്പനെ നച്ചിതെ ന ജാനെ യഥ നച്ചയിലെ നച്ചി കരില വിശ്രാമേ. എന്റെ നൈപുണ്യമില്ലാത്ത വാക്കുകൾ സ്വയം നൃത്തം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിയില്ല. ഗുരുവിന്റെ കാരുണ്യം അവരെ കഴിയുന്നത്ര നൃത്തം ചെയ്യിച്ചു. ഇപ്പോൾ നൃത്തത്തിന് ശേഷം അവർ വിശ്രമിച്ചിരിക്കുന്നു. സഭാശ്രോതാഗണരെ കരി ചരണവന്ദന യാൻ സഭാര ചരണ കൃപാ ശുഭരെ കാരണ. ഞാൻ ഇപ്പോൾ എന്റെ എല്ലാ വായനക്കാരുടെയും ചരണാരവിന്ദങ്ങൾ ആരാധിക്കുന്നു. എന്തെന്നാൽ അവരുടെ ചരണാരവിന്ദങ്ങളുടെ കാരുണ്യത്താൽ സകല സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നു. കവിരാജ് ഗോസ്വാമി പറയുന്നു, ആരൊക്കെയാണ് എന്റെ ചൈതന്യ ചരിതാമൃതം വായിക്കുന്നത് അവരുടെയൊക്കെ പാദങ്ങൾ ഞാൻ ആരാധിക്കുന്നു, അവരെയൊക്കെ നമസ്കരിക്കുന്നു. അവരുടെ ചരണാരവിന്ദങ്ങളുടെ കാരുണ്യത്താൽ സകല സൗഭാഗ്യങ്ങളും ഉണ്ടാവുന്നു. ഗുരുപരമ്പരയും ഭഗവാനെയും ഭഗവാന്റെ ഗുരുപരമ്പരയെയും പ്രണമിക്കുന്നു അല്ലെ. അത് കൂടാതെ തന്റെ ഈ ഗ്രന്ഥം വായിക്കുന്നവരുടെയും അവരെയും പ്രണമിക്കുന്നു, അവരെയും മഹത്വവൽക്കരിക്കുന്നു. ചൈതന്യ ചരിതാമൃത ജനശുനെ തന്റെ ചരണാധ്യായ കരൻ മുയിപ്പനെ. എന്താ പറയുന്നത്? ഒരുവൻ ചൈതന്യ ചരിതാമൃതത്തിൽ വർണ്ണിച്ചിട്ടുള്ള ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ കേൾക്കുന്ന വർഷം ഞാൻ അവന്റെ പദാരവിന്ദങ്ങൾ കഴുകിയും ആ ജലം കുടിക്കും. ആരൊക്കെയാണോ ചൈതന്യ ചരിതാമൃതം പഠിക്കുന്നത്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് മനസ്സിലാക്കുന്നത്, കേൾക്കുന്നത് അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത്, അവരൊക്കെ
പാദം കഴുകിയിട്ട് ആ ജലം താൻ കുടിക്കുമെന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. ശ്രോതാര പദരേണു കരോന്മസ്തകഭൂഷണേ തോമരായേ അമൃത പീലേ സഫല ഹൈല ശ്രമ. ഞാൻ എന്റെ ശ്രോതാക്കളുടെ പദാരവിന്ദങ്ങളുടെ ധൂളി കൊണ്ട് എന്റെ ശിരസ് അലങ്കരിക്കുന്നു. ഇപ്പോൾ നിങ്ങളെല്ലാം ഈ അമൃത് പാനം ചെയ്തിരിക്കുന്നു, അതിനാൽ എന്റെ പരിശ്രമം വിജയകരമായിരിക്കുന്നു എന്ന്. എല്ലാ വാനക്കാരുടെയും പാദധൂളികൾ കൊണ്ട് എന്റെ ശിരസ് അലങ്കരിക്കുന്നു. നിങ്ങളൊക്കെ ഈ അമൃത് ചൈതന്യ ചരിത അമൃത് അല്ലെ, ചൈതന്യ ചരിത അമൃതം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഹരമായിട്ടുള്ള ലീലകളുടെ അമൃതാണ്. അത് ആസ്വദിക്കുന്നവരുടെ, അത് കുടിക്കുന്നവരുടെ പാദധൂളികൾ കൊണ്ട് എന്റെ ശിരസ് അലങ്കരിക്കുന്നു. എന്റെ ദൗത്യം, എന്റെ പരിശ്രമം വിജയകരമായിരിക്കുന്നു എന്ന്. എന്താണ് ആഗ്രഹിച്ചത്? ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് എല്ലാവരും അറിയണമെന്ന് ശ്രീല പ്രഭുപാദരുടെ ഗുരുഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദർ പറയുകയുണ്ടായി. താൻ പ്രീച്ച് ചെയ്തിട്ട് ഒരു വ്യക്തിയെങ്കിലും കൃഷ്ണാവബോധത്തിലുള്ള ഒരാളായിട്ടുണ്ടെങ്കിൽ എന്റെ പരിശ്രമം വിജയിച്ചു. ധാരാളം വ്യക്തികളുണ്ടായി, അതിലൊരു ശുദ്ധ ഭക്തനുണ്ടായി ശ്രീല പ്രഭുപാദരല്ലേ. ശ്രീല പ്രഭുപാദർ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയും ലോകം മുഴുവൻ ഭക്തന്മാരെ ഉണ്ടാക്കി. ശ്രീല പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദർ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദരും പറയും, ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെ നമുക്ക് വേണ്ട, ഒരു പൂർണ്ണ ചന്ദ്രൻ മതിയും. ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നത് ഇത് മനസ്സിലാക്കിയില്ല അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് കൂടുതൽ ആരും അങ്ങനെ ഭഗവാനായിട്ട് വിശ്വസിക്കുന്നില്ല, ആരാധിക്കുന്നില്ല അല്ലെ. അവരൊരു സാധാരണ വ്യക്തിയായിട്ട് കരുതുന്നു അല്ലെ, ഒരു ഭക്തനായിട്ടൊക്കെ കരുതുന്നു. എന്നാൽ പരമ്പരയിലുള്ള അല്ലെ ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായത്തിൽ, പ്രത്യേകിച്ച് ഗൗഡീയ സമ്പ്രദായത്തിലുള്ളവർക്ക് അറിയാം ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ കുറിച്ച് എല്ലാവരും മനസ്സിലാക്കുകയാണെങ്കിൽ എന്റെ പരിശ്രമം വിജയിച്ചിരിക്കുന്നു, എന്റെ ദൗത്യം വിജയകരമായിരിക്കുന്നു എന്ന് കൃഷ്ണദാസ് കവിരാജ് പറയും. അങ്ങനെയുള്ളവരുടെ പാദങ്ങൾ കഴുകിയിട്ട് ആ ജലം ഞാൻ കുടിക്കും, ആ തീർത്ഥം കുടിക്കും. അതുപോലെ തന്നെ അവരുടെ പാദധൂളികൾ ഞാൻ ശിരസിൽ അണിയും ചെയ്യും. ശ്രീരൂപ രഘുനാഥ പടേ ആരാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ്. ഓരോരോ അധ്യായങ്ങൾ തീരുമ്പോഴും ശ്രീ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ആ ഗോസ്വാമിമാരോട് പ്രാർത്ഥിക്കുമായിരുന്നു. ശ്രീരൂപ രഘുനാഥ് ഗോസ്വാമിമാരുടെ പദാരവിന്ദങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. അത്രയും എളിമയും അത്രയും അല്ലെ. വേറെ ആരും എന്താ പറയാ, ഇത് വായിക്കുന്നവരുടെ പാദധൂളി എടുത്ത് ശിരസിലണിയും അവരുടെ പാദങ്ങൾ കഴുകിയ ജലം കുടിക്കും എന്നും ആരും പറഞ്ഞു അല്ലെ. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറഞ്ഞു, ഞാൻ അത്രയും പതീതനായിട്ടുള്ളവനാണ്, ഞാനൊരു മലത്തിലെ പുഴുവിനേക്കാളും കൃമിയേക്കാളും താഴ്ന്നവനാണെന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. ചൈതന്യ ചരിതാമൃത ശ്രീല ചൈതന്യ വിഷ്ണു ശുഭധമ ശുഭനാശി ശ്രദ്ധയാ സ്വാദയ തദമല പദപത്മേ ഭൃംഗതമേത്യ സ്വയം രസയധിരസമുച്ചേ പ്രേമമാധികപുരം. സാക്ഷാൽ പരമദിവോത്ത പുരുഷൻ തന്നെയായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രവൃത്തികളാൽ ചൈതന്യ ചരിതാമൃതം പൂരിതമാണ്. അത് സർവ്വ സൗഭാഗ്യങ്ങളെയും ആവാഹിക്കുകയും അശുഭകരമായ സകലതിനെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഒരുവൻ ശ്രീ ചൈതന്യ ചരിതാമൃതമാകുന്ന അമൃത വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി ആസ്വദിക്കുന്ന വശം ഞാൻ അവന്റെ പദാരവിന്ദങ്ങളിൽ നിന്നും അതീന്ദ്രിയ പ്രേമത്തിന്റെ മധു ആസ്വദിക്കുന്ന ഭൃംഗത്തെ പോലെയാകുന്നു. ശ്രീമൻ മദന ഗോപാല ഗോവിന്ദ ദേവതുഷ്ടയെ ചൈതന്യാർപ്പിതമസ്തേ തച്ചൈതന്യ ചരിതാമൃതം. ഏറ്റവും ഐശ്വര്യപൂർണമായ മൂർത്തികളായ മദനമോഹൻജിയുടെയും ഗോവിന്ദജിയുടെയും സംതൃപ്തിക്ക് വേണ്ടി രചിച്ച ചൈതന്യ ചരിതാമൃതം എന്ന ഈ ഗ്രന്ഥം ഇപ്പോൾ പൂർത്തിയായതിനാൽ അത് ശ്രീകൃഷ്ണ ചൈതന്യ ദേവന്റെ പദാരവിന്ദങ്ങളിൽ സമർപ്പിതമാകട്ടെ. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി മദൻമോഹൻ മൂർത്തിയുടെ അടുത്ത് പോയിട്ടാണ് ചൈതന്യ ചരിതാമൃതം എഴുതണമെന്ന് എല്ലാ ഭക്തന്മാരും പറയുന്നു. എനിക്ക് അതിന് എഴുതാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയുണ്ടായി അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു ചൈതന്യ ചരിതാമൃതം ആരംഭത്തിൽ പഠിക്കുന്ന സമയത്ത് അല്ലെ. അപ്പോൾ ആ മദൻമോഹൻ മൂർത്തിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ കഴുത്തിലേക്ക് വീഴുകയുണ്ടായി അല്ലെ. ഭഗവാൻ പെർമിഷൻ കൊടുക്കുകയുണ്ടായി, ഭഗവാൻ അനുഗ്രഹിക്കുകയുണ്ടായിരുന്നു. പരിമളവാസിത ഭുവനം സരസോന്മിതര സഞ്ജാലോലംബം ഗിരിധര ചരണാംബോജം കകലുരസിക സമീഹദേഹാതും. കൃഷ്ണന്റെ പദാരവിന്ദങ്ങളിലുള്ള
തങ്ങളുടെ സ്വന്തം രസങ്ങളാൽ ഉന്മത്തരായ ഭ്രമരങ്ങളെ പോലെയാണ് സാക്ഷാത്കാരം സിദ്ധിച്ച ഭക്തർ. ഈ പാദപത്മങ്ങളുടെ സുഗന്ധം ലോകത്തെ മുഴുവൻ സുരഭിലമാക്കുന്നു. സാക്ഷാത്കൃതമായ ഏതൊരു ആത്മാവിന് അത് ഉപേക്ഷിക്കാൻ കഴിയും? ശാഖേ സിദ്ധഗ്നിവാണതൈ ജ്യേഷ്ഠേ വൃന്ദാവനന്തരേ സൂര്യ ഹേ അസിത പഞ്ചമ്യാം ഗ്രന്ഥോയം പൂർണ്ണതാം ഗതാം. വൃന്ദാവനത്തിൽ ശകവർഷം 1537 AD 1615 ജ്യേഷ്ഠമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ പഞ്ചമി ദിനത്തിൽ ഈ ചൈതന്യ ചരിതാമൃതം പൂർത്തിയാക്കിയിരിക്കുന്നു. ചൈതന്യ ചരിതാമൃതം അത്രയും പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞു. അത് ആരൊക്കെ പഠിക്കുന്നോ അവർക്ക് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും കാരുണ്യവും ലഭിക്കുന്നുണ്ട്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ ഗുരുവായിട്ടാണ്, ശിക്ഷാ ഗുരുവായിട്ടാണ് രഘുനാഥ് ദാസ് ഗോസ്വാമി പറയുന്നത്. രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെയും കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഭഗവാന്റെ തിരുലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ദിനമാണ്. അതുപോലെ തന്നെ രഘുനാഥ് ദാസ് ഗോസ്വാമി ഭഗവത് ലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ളത്. അതുപോലെ രഘുനാഥ് ഭട്ട ഗോസ്വാമി ഭഗവാൻ ലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ളതാണ്. രഘുനാഥ് ദാസ് ഗോസ്വാമിയെ കുറിച്ച് നമ്മൾ നേരത്തെ നാമത്തിന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയുണ്ടായി അല്ലെ. ഇന്നത്തെ തിഥിയിലെ 2 വാക്കുകൾ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് ഓർക്കാം. അദ്ദേഹം വലിയൊരു ജമീന്ദാറുടെ മകനാണ്. അപ്പോ അദ്ദേഹത്തിന് ധാരാളം സമ്പത്തുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവിന് ധാരാളം സഹായികളും ഒക്കെ ഉണ്ട്. എങ്കിലും അദ്ദേഹം അതിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. ധനത്തിലോ സമ്പത്തിലോ അല്ലെ സ്ത്രീയിലോ അല്ലെ ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താണ് പറഞ്ഞിട്ടുള്ളത് അത് അത്രയും പാലിക്കുന്ന വ്യക്തിയായിരുന്നു. അത്രയും സുന്ദരിയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ഭാര്യ ഉണ്ടായിട്ടും അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് പോവുകയുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു എന്നാൽ അദ്ദേഹത്തെ തിരിച്ചു വീട്ടിലേക്ക് തന്നെ അയക്കുകയുണ്ടായി. ഭക്തിയുടെ സേവനങ്ങള് വീട്ടിൽ തന്നെ തുടർന്നുകൊണ്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി. അദ്ദേഹത്തിന് അങ്ങനെ ഉപദേശം കൊടുക്കുകയും പിന്നീട് അവസരം വരുമ്പോൾ നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാം, നീ ഇപ്പോഴും വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചയക്കുകയും ചെയ്യുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുകയുണ്ടായി, അന്തർനിഷ്ഠ ബാഹ്യ ഉപഹാരം, ബാഹ്യ വ്യവഹാരം, അന്തർനിഷ്ഠ ബാഹ്യ വ്യവഹാരം. ഉള്ളില് ഭഗവാനെ ഭജിക്കുക, ഭഗവാന്റെ നാമം ചെയ്യുക, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുക. എന്നാൽ പുറമെ നീ ഒരു സാധാരണ ഒരു വ്യക്തിയെ പോലെ ജീവിക്കുക. അങ്ങനെ ഇപ്പോൾ തന്നെ നീ എല്ലാം ഉപേക്ഷിച്ച് ഓടി വരരുത് എന്ന് പറയും. പിന്നീട് അങ്ങനെ അത് പറഞ്ഞിട്ട് പിന്നീടൊക്കെ ഓടി വരികയുണ്ടായി അല്ലെ. അതിന് ശിക്ഷയും കൊടുക്കുകയുണ്ടായി. അതാണ് എന്താ പറയാ പാനിഹട്ടി ചിതാദഹി ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത് അല്ലെ. അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് വീണ്ടും ഓടി വരികയും നിത്യാനന്ദ പ്രഭുവിനെ കാണാതെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് പോകുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തിന് ശിക്ഷ നൽകുകയും ചെയ്യുകയുണ്ടായി അല്ലെ. ഓ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് ഒരു കള്ളനെ പോലെ വന്നതുകൊണ്ട് പറഞ്ഞു അല്ലെ, നീ ഒരു കള്ളനാണ് എന്ന് പറഞ്ഞിട്ട് ശിക്ഷ നൽകുകയുണ്ടായി. ഗുരു പരം ഗുരുവാണ് അല്ലെ, ബലരാമൻ തന്നെയാണ് ശ്രീ നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. അപ്പോ ആ ഗുരുവിന്റെ സ്വത്തായിട്ടുള്ള ഭഗവാനെ അല്ലെ, നിത്യാനന്ദ പ്രഭുവിന്റെ സ്വന്തമായിട്ടുള്ളതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. നിത്യാനന്ദ പ്രഭുവിന്റെ പെർമിഷൻ ഇല്ലാതെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സമീപിച്ചതുകൊണ്ട് നീ ഒരു കള്ളനാണ്, നീ എന്റെ സ്വത്ത് മോഷ്ടിച്ചവനാണ് എന്ന് പറയുകയുണ്ടായി. അതിനുള്ള ശിക്ഷയായിട്ട് നീ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഭക്തന്മാർക്കും പ്രസാദം വിതരണം ചെയ്യുകയും എന്ന് പറയുകയും അങ്ങനെ അവലും തൈരും അല്ലെ, നമ്മള് ഭക്തന്മാരൊക്കെ കുറച്ച് മുന്നേ അല്ലെ അത് നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കട്ടെ. അപ്പൊ അങ്ങനെയുള്ള നിവേദ്യം ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ച് അത് എല്ലാ ഭക്തന്മാർക്കും വിതരണം ചെയ്യും. അങ്ങനെ ആയിരക്കണക്കിന് ജനങ്ങൾ ആ ഗംഗയുടെ തീരത്ത് തടിച്ചുകൂടുകയും അവർക്കൊക്കെ പ്രസാദം വിതരണം ചെയ്യും. അങ്ങനെ ഭഗവത് കാരുണ്യം ലഭിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന് പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശങ്ങൾ നൽകി വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ രഘുനാഥ് ഭട്ടഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് പ്രിയപ്പെട്ട ഭക്തനാണ്. അദ്ദേഹവും ഗോവർദ്ധനത്തിൽ പോവുകയും അവിടെ രാധാകുണ്ടിന്റെ അടുത്തായിട്ട് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. ഇവിടെയൊക്കെ സമാധി വൃന്ദാവനത്തിലുണ്ട്. അവരൊക്കെ നമ്മളെ പോലുള്ള സാധാരണ ബദ്ധ ജീവാത്മാക്കളല്ല, അവരൊക്കെ ഭഗവാന്റെ നിത്യലയിലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്. അവരൊക്കെ ഇവിടെ കൃഷ്ണാബോധം നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാക്കൾക്ക് നൽകാനായിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആചാര്യന്മാരുടെ സ്ഥിതിയിൽ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. നമുക്കും കൂടുതൽ ഭക്തിത്വ സേവനം ചെയ്യാനും
ഭഗവാന്റെ നാമം ജപിക്കുവാനും ഒക്കെ സാധിക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. हरे कृष्ण. श्री कृष्णदास कविराज गोस्वामी की जय, श्री रघुनाथ दास गोस्वामी की जय, श्री रघुनाथ भट्ट गोस्वामी की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗവതത്തിന്റെ ശ്ലോകം നമുക്ക് നാളെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ ഭാഗവതം തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള ആചാര്യന്മാരുടെ തിരോഭാവ ദിനമാണെന്ന് അറിഞ്ഞത്. അതുകൊണ്ടാണ് സോറി. ഓക്കെ, നാളെ നമുക്ക് കൂടുതലായിട്ട് ആ എടുത്ത ശ്ലോകങ്ങൾ നാളെ നോക്കാം. ഓക്കെ, ജലജ എന്തുകൊണ്ടോ മാതാജി എന്തോ കൈയുയർത്തിയിട്ടുണ്ടായിരുന്നു. ജലജകുമാരി മാതാജി, ഹരേ കൃഷ്ണ.